Hello friends, welcome back to our channel Easy Homework. I am Krishna. This is class 6 in the last chapter of Practical Geometry, part 2. I am coming to part 1. If you are in part 1, you will be able to do the exercise. We are doing exercise 14.1. That is the circles. So, where is the circle? Where is the radius? Where is the radius? I am going to say everything in part 1. So, I am going to do part 1. Okay? So, let's do one question. Exercise 14.1. First question is, draw a circle of radius 3.2 cm. So, let's take a scale. Okay? Compass. 3.2 cm. This is correct. Okay? 3.2 cm. What is the point? Circle வரைக்கியா, என் வரைச்சி வெச்சிட்டும் இவிடே, okay, என்னிட்டு நம்மல் அந்தியனாம் இவிடே மார்க்கியா, 3.2 cm. மன்னிச்சிலாயல்லோ, இனி same தென்ன பரையின்னுண்டு, இரண்டாமத்த குச்சின்ல, with the same center O, இது centerல் என்ன O என்ன name கொடுத்துட்டும்டு, ஆ, Oயில் வெச்சு தென்ன, radius எத்திரையான, 4 cm வரைக்கினம், radius 2.5 cm வரைக்கினம், so radius 4 cm நமக்க எந்தியா, அதி measureயித் எடுக்காம், 4 cm, So, நான் இதே 4 cm எடுத்து, same அந்தான center ஆன, so இப்படத்தனை வெச்சிட்டு இந்தியா, நம்மல வரைக்கியா. Okay, இப்ப இந்தானது 4 cm ஆன, நம்மல இந்தியனம் அது மார்க்கியா, 4 cm. இது வரையவுள்ளதான, திரையான, 4 cm. Clear ஆயல்லோ? Then, அடுத்து என்தான, same center வெச்சும்டு என்ன, 2.5 cm வருக்கினாம். So, நம்மல இந்தியா, next 2.5 எடுக்கா, இதே 2.5 வண்டது, கண்டல்லோ, 2.5 கரக்டேட்ட மெஷ்ரையா, same centerல் வெக்கியா, என்னிட்ட இந்தியனம், 2.5 cm, இல்லு, radiusல் இடு சர்க்கல வெருக்கியா. Okay, இந்த நமக்கு இது மார்க்கையாம் எத்திரையான, இது மதல் இது வெரியானலே, 2.5 cm. மன்சிலாயோ, ஒன்னில்லை, simple ஐட்டுல் கொச்சினாயிருந்தும் எந்தான, ஆதியம் தன்னேக்குந்த radiusல் எந்து வருச்சு, 3.2 cm நம்மல வருச்சு, ஆ, same centerல் வெச்சும்டு என்ன, 4 cm radiusம், 2.5 cm radiusம் வருச்சு, 3 மார்க்கியதின் செய்ச் செந்தியா, வருச்சுடன்னேன் என்ன மார்க்கியே, So, நமக்கு question number 3 நோக்கா, 3 இதான, draw a circle and any two of its diameter, if you join the ends of these diameter, so first sentence நோக்கு எந்த பரண்ணியக்குன்னது, draw a circle and any two of its diameter, ஆதி ஒரு circle வெரிக்கே, என் circle வெரிச்சிட்டும்டு, ஆ circleனு 2 diameter வெரிக்கே, அரியால்லோ, இது முதல் இது வெரியானந்த diameter வந்து பரையந்தது, so 2 diameter என் வெரிச்சு, அதுனி சேச எந்த பரண்ணியக்குனே, if you join the ends of these diameters, இதின்டு end, அதையது இவிடே 1, 2, 3, 4, 4 end உண்டல்லே. இ 4 end தமில் join ஜேம்பு, எந்த figure ஆனும் நங்கு கிட்டுந்தே நான் சோதிக்கின்னது. சோ நான் இந்தியாம் போவான, இ 4 end join ஜேயாம் போவான. நோக்கியே. சோ நான் தைவிடம் நீங்கனை வெரச்சு, 4 end join ஜேயா, நீங்கள் இந்தியனாம் circle வெரைக்கினாம் இது போலே 2 diameter எடுக்கா என்னிட்டு அதின்ன நோக்கா, so figure காணப்பத்தான் நமக்கு மன்சிலாவும் எந்த figure ஆனுவிடைக் கிட்டியேக்குன்னான் நமக்கு கிட்டிய என்தான் ஒரு rectangle ஆன மன்சிலாயல் ஒரு rectangle ஆன நமக்குவிடைக் கிட்டியேக்குன்னான் clear, then அடுத்து நோக்கே what figure is obtained if the diameters are perpendicular to each other so diameters perpendicular ஆவனாங்கள் எ perpendicular வருந்தியந்த இருக்கியம் இது மேக்கியின்ன angle 90 degree ஆயிருக்கினாம் ஆனல்லோ so நமக்கு இங்கன வருக்கும்பிடன் அந்த diameters perpendicular ஆயிட்டு வருக்கின்னது என்னிட்ட என்தியனம் இ 4 endம் நம்மல அந்தியா join செய்து நோக்கா join செய்ம் நமக்க எந்து கிட்டும் நோக்கா நோக்கே 1 4 செய்டம் join செய்யா 1 2 3 then 4 4 வச்சு நமல அந்தியது join செய்து நமக்கு இதுந்து measure இது நோக்கா மேத்திரை என்றனலே Okay, 5.8 உண்டு, again 5.8, okay, next 5.8, okay, so எத்திரை என்ட, எல்லா சைடும் 5.8 cm அனு மெஷ்ரையின்னது, அப்போ தனி நமக்கு பரையது எந்தான் ஒரு square அனு, so 4 diameters இந்தே, 4 end நமல் அந்தே என்னும் perpendicular ஐட்டு வரைச்சுதுனு சேசம் இ end எல்லாம் join செய்து, நமக்கு கிட்டுந்து எந்த figure ஆயிருக்கிம் ஒரு square ஆயிருக்கிம் மன்சிலாயோ,
ഓക്കെ. സോ നമുക്ക് എന്ത് ചെയ്യാം, ക്വസ്റ്റ്യൻ നമ്പർ ഫോർ നോക്കാം. ഓക്കെ, ക്വസ്റ്റ്യൻ നമ്പർ ഫോർ നോക്കിയേ. ഡ്രോ എനി സർക്കിൾ ആൻഡ് മാർക്ക് പോയിന്റ്സ് എ ബി ആൻഡ് സി സച്ച് ദാറ്റ്. ഫസ്റ്റ് കണ്ടീഷൻ ഇതാണ്, എ ഈസ് ഓൺ ദ സർക്കിൾ. ജസ്റ്റ് എന്ത് ചെയ്യുക, ഏതെങ്കിലും റേഡിയസ് നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു സർക്കിൾ വരയ്ക്കുക. സെന്റർ ഞാൻ ഒ എന്ന് മാർക്ക് ചെയ്തു. എന്നിട്ട് ഫസ്റ്റ് പോയിന്റ് എന്താണ്, എയിൽ പറഞ്ഞേക്കുന്നത് എ ഈസ് ഓൺ ദ സർക്കിൾ. ഓൺ ദ സർക്കിളും ഇന്റീരിയർ ഓഫ് ദ സർക്കിളും എക്സ്റ്റീരിയർ ഓഫ് ദ സർക്കിളും ഞാൻ ഫസ്റ്റ് ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓൺ ദ സർക്കിൾ എന്ന് പറഞ്ഞാൽ സർക്കിളിൽ ആണല്ലോ. അപ്പൊ സർക്കിളിൽ എന്ത് ചെയ്യുക, പോയിന്റ് മാർക്ക് ചെയ്യുക. എ എന്ന് പറയുന്ന പോയിന്റ് എവിടെയാണ്, സർക്കിളിൽ മാർക്ക് ചെയ്തു. ഓക്കെ, അപ്പൊ എ കഴിഞ്ഞു. ദെൻ ബി എന്താ പറഞ്ഞേക്കുന്നത്, ബി ഈസ് ഇൻ ദ ഇന്റീരിയർ ഓഫ് ദ സർക്കിൾ. ഇന്റീരിയർ എന്ന് പറഞ്ഞാൽ എന്താ മീനിങ്, അകത്ത് അല്ലെ. അപ്പോ ഈ സർക്കിളിന്റെ അകത്ത് എവിടെയെങ്കിലും ഒരു പോയിന്റ് മാർക്ക് ചെയ്യുക, അവിടെ ബി എന്ന് എഴുതുക. അപ്പൊ ബി എന്തായി, ഇന്റീരിയർ ഓഫ് ദ സർക്കിൾ ആയി, ആയല്ലോ. ദെൻ നെക്സ്റ്റ് എന്താ പറഞ്ഞേക്കുന്നത്, സിയില്, സി ഈസ് ഇൻ ദ എക്സ്റ്റീരിയർ ഓഫ് ദ സർക്കിൾ. എക്സ്റ്റീരിയർ എന്ന് പറഞ്ഞാൽ എന്താണ്, സർക്കിളിന്റെ പുറത്ത് അല്ലെ. സോ ഞാൻ എന്ത് ചെയ്തു, ഇവിടെ പോയിന്റ് ഇട്ട് ഇവിടെ സി എഴുതി, കണ്ടല്ലോ. അപ്പോ എക്സ്റ്റീരിയർ, ഓൺ ദ സർക്കിൾ, ഇന്റീരിയർ ഓഫ് ദ സർക്കിൾ ആൻഡ് എക്സ്റ്റീരിയർ ഓഫ് ദ സർക്കിൾ. ക്ലിയർ ആയല്ലോ. സോ നമുക്ക് എന്ത് ചെയ്യാം, ക്വസ്റ്റ്യൻ നമ്പർ ഫൈവിലേക്ക് പോ. ഓക്കെ, ക്വസ്റ്റ്യൻ നമ്പർ ഫോർ നോക്കിയേ. ലെറ്റ് എ ബി ബി ദ സെന്റേഴ്സ് ഓഫ് ടു സർക്കിൾസ് ഓഫ് ഈക്വൽ റേഡിയെ. എന്താണ്, എയും ബിയും രണ്ട് സർക്കിൾസിന്റെ എന്താണ്, സെന്റേഴ്സ് ആണ്. ഓക്കെ, ഡ്രോ ദം സോ ദാറ്റ് ഈച്ച് വൺ ഓഫ് ദം പാസസ് ത്രൂ ദ സെന്റർ ഓഫ് ദ അതർ. ഒന്ന് മറ്റൊന്നിന്റെ സെന്ററിൽ കൂടി പാസ് ചെയ്യുന്നു. ഓക്കെ, ലെറ്റ് ദം ഇന്റർസെക്ട് അറ്റ് സി ആൻഡ് ഡി. എന്നിട്ട് അവരുടെ ഇന്റർസെക്ഷൻ വരുന്ന പാർട്ടിൽ നമുക്ക് എന്ത് ചെയ്യാം, സിയും ഡിയും എന്ന് പറയാം. ഓക്കെ, എക്സാമിൻ വെദർ എ ബി ആൻഡ്, അതായത് ലൈൻ സെഗ്മെന്റ് എ ബി ആൻഡ് സി ഡി ആർ അറ്റ് റൈറ്റ് ആംഗിൾസ് ആണോ ഇല്ലയോ എന്ന് എന്ത് ചെയ്യണം, നമ്മളൊന്ന് ചെക്ക് ചെയ്യാം. അപ്പൊ ആദ്യം എന്താ ചെയ്യേണ്ടത്, നമുക്ക് എ സെന്റർ വെച്ചിട്ട് ഒരു സർക്കിൾ വരയ്ക്കാം. എ സെന്റർ ആയിക്കൊണ്ട് ഒരു സർക്കിൾ വരയ്ക്കാം. എന്നിട്ട് എന്താ പറഞ്ഞേക്കുന്നതെന്ന് നോക്കാം. ഓക്കെ, സോ ഞാൻ എന്ത് ചെയ്തു, എ സെന്റർ ആയിക്കൊണ്ട് ഒരു സർക്കിൾ, ഏതെങ്കിലും റേഡിയസ്, റേഡിയസ് കറക്റ്റ് പറയുന്നില്ല, ഈക്വൽ റേഡിയെന്നേ പറയുന്നുള്ളൂ. ഓക്കെ, അപ്പൊ ഞാൻ എന്ത് ചെയ്യുന്നു, ഒരു സർക്കിൾ വരയ്ക്കുകയാണ് ഇവിടെ. ഞാനിവിടെ ഒരു സർക്കിൾ വരച്ചു. ആദ്യത്തെ സെന്റർ എന്താണ്, എ എന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പൊ ഞാനിവിടെ എ എന്ന് എഴുതി. ഓക്കെ, ഇതിന് ഞാൻ എ എന്ന് കൊടുത്തു. ദെൻ എന്താ പറഞ്ഞേക്കുന്നത്, ഇത് കഴിഞ്ഞിട്ട് ഇത് വായിച്ചാൽ മതി. ഓക്കെ, ഡ്രോ ദം സോ ദാറ്റ് ഈച്ച് വൺ ഓഫ് ദം പാസസ് ത്രൂ ദ സെന്റർ ഓഫ് ദ അതർ. അപ്പൊ ഇതിന്റെ സെന്ററിൽ കൂടെ ആയിരിക്കും എന്ത്, അടുത്ത സർക്കിളും പാസ് ചെയ്യുന്നത്. അതായത് എ ആണ് സെന്റർ ഇവിടുത്തെ ഈ സർക്കിളിന്റെ. ഇതിന്റെ സെന്ററിൽ കൂടെ തന്നെയായിരിക്കും അടുത്ത സർക്കിളും പാസ് ചെയ്യുന്നതെന്ന് പറയുമ്പോൾ എന്തായിരിക്കും, ഈ എന്താണ്, ഈ റേഡിയസ് തന്നെയായിരിക്കും അടുത്തതിനും എന്നാണ് അതിന്റെ മീനിങ് അല്ലെ. നോക്കിയേ എന്താ പറഞ്ഞേക്കുന്നത്, ലെറ്റ് എ ബി ബി ദ സെന്റേഴ്സ് ഓഫ് ടു സർക്കിൾസ് ഓഫ് ഈക്വൽ റേഡിയ. ഈക്വൽ റേഡിയസ് എന്നാണ് പറഞ്ഞേക്കുന്നത്, രണ്ടിനും സെയിം റേഡിയസ്. ഓക്കെ, സെയിം ലെങ്ത് ആയിരിക്കും റേഡിയസ് എന്ന് പറയുന്നത്. ഡ്രോ ദം സോ ദാറ്റ് ഈച്ച് വൺ ഓഫ് ദം പാസസ് ത്രൂ ദ സെന്റർ ഓഫ് അതർ. ഈ സർക്കിളിന്റെ സെന്ററിൽ കൂടെ തന്നെയായിരിക്കും അടുത്ത സർക്കിളും പാസ് ചെയ്യേണ്ടത്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, ഇതിനെ ഇവിടെ എങ്ങനെ വരയ്ക്കാം. ഓക്കെ, കണ്ടല്ലോ, അപ്പോ രണ്ടിനും സെയിം റേഡിയസ് എന്ന് പറയുന്നുണ്ട്. ക്ലിയർ, ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ള കാര്യം. നോക്കിയേ, ഇതിന്റെ ഇതെന്ന് പറഞ്ഞ സെന്റർ എന്ത് ചെയ്തു, നമ്മൾ ബി എന്ന് കൊടുത്തു, കണ്ടല്ലോ. അപ്പൊ ഇവ രണ്ടിന്റെയും എയുടെ സെന്ററിൽ കൂടെ തന്നെയാണ് എന്ത്, ബി പാസ് ചെയ്ത് പോയേക്കുന്നത്. ക്ലിയർ. ഇനി എന്ത് ചെയ്തു, ഞാൻ ഈ എയും ബിയും തമ്മിൽ ജോയിൻ ചെയ്തു, എയും ബിയും തമ്മിൽ ജോയിൻ ചെയ്തു. ഇതെന്ന് പറഞ്ഞാൽ എന്താണ്, ആദ്യത്തെ സർക്കിളിന്റെ റേഡിയസ് ആണ് ഈ എ മുതൽ ഇത് വരെ എന്ന് പറയുന്നത്. ആണല്ലോ, എ മുതൽ ഈ ഞാൻ ഇവിടെ എഴുതിക്കുന്ന ബി വരെ. രണ്ടാമത്തെ സർക്കിൾ എടുത്താലോ, ഇത് മുതൽ ഇതുവരെയാണ് എന്ത്, ബി മുതൽ എ വരെയാണ് ഇതിന്റെ റേഡിയസ്. അപ്പൊ ഈ രണ്ട് റേഡിയസും ഈക്വൽ ആയില്ലേ. ഒന്നുകൂടെ നോക്കിയേ, ഫസ്റ്റ് സർക്കിളിന് സെന്റർ ഞാൻ എ എന്ന് കൊടുത്തു. നമ്മുടെ ക്വസ്റ്റ്യനിൽ പറയുന്നുണ്ട് ഈച്ച് വൺ ഓഫ് ദം പാസസ് ത്രൂ ദ സെന്റർ ഓഫ് അതർ. അപ്പോ ഇതിന്റെ സെന്ററിൽ കൂടെ ആയിരിക്കും അടുത്ത സർക്കിള് പാസ് ചെയ്ത് പോകുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ എന്ത് പറയുന്നു, രണ്ടിന്റെ റേഡിയസ് ഈക്വൽ ആണെന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ എന്ത് വരയ്ക്കും, എ ഇവിടെ എന്ത് ചെയ്തു, ഇതിന്റെ സെന്റർ എ ഉണ്ട്. സോ സെയിം റേഡിയസിൽ നമ്മൾ എന്ത് ചെയ്യുന്നു, എയിൽ കൂടെ ഒരു സർക്കിള് വരയ്ക്കുന്നു. എന്നിട്ട് എയും ബിയും തമ്മിൽ എന്ത് ചെയ്യുന്നു, ജോയിൻ ചെയ്യുന്നു. കണ്ടല്ലോ, ലെറ്റ് ദം ഇന്റർസെക്ട് അറ്റ് സി ആൻഡ് ഡി. ഇന്റർസെക്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ എന്താണ്, ഈ പോയിന്റിലും കൂട്ടിമുട്ടുന്ന പോയിന്റ്, ഈ രണ്ട് പോയിന്റിലാണ് അത് ഇന്റർസെക്ട് ചെയ്യുന്നത്. അതിന് ഞാൻ എന്ത് ചെയ്തു, ഇവിടെ സി എന്നും ഇവിടെ ഡി എന്നും കൊടുത്തു. എന്നിട്ട് എന്ത് ചെയ്യുന്നു, എക്സാമിൻ വെദർ എ ബി ലൈൻ സെഗ്മെന്റ് എ ബിയും സി ഡിയും റൈറ്റ് ആംഗിൾസ് ആണോ അല്ലെന്നാണ് ചെക്ക് ചെയ്യേണ്ടത്. അപ്പൊ ഞാൻ എന്ത് ചെയ്യുന്നു, സി ഡിയെ അങ്ങ് ജോയിൻ ചെയ്യുന്നു. കണ്ടല്ലോ, രണ്ടും എന്താണ്, പെർപെൻഡിക്കുലർ ആണ്. പെർപെൻഡിക്കുലർ ആണെങ്കിൽ എന്തായിരിക്കും, 90 ഡിഗ്രി അല്ലേ. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടോ, ഇല്ല. എക്സാമിൻ വെദർ എ ബി ആൻഡ് സി ഡി ആർ അറ്റ് റൈറ്റ് ആംഗിൾസ്. അപ്പൊ നമുക്ക് പറയാം, എസ് എ ബി ആൻഡ് സി ഡി ആർ അറ്റ് റൈറ്റ് ആംഗിൾസ് ആണ്, നമുക്ക് ഇതിൽ നോക്കി തന്നെ പറയാൻ പറ്റും.
ഡൗട്ട് ഇല്ലല്ലോ. സോ ഇത്രയാണ് എന്ത് എക്സസൈസ് 14.1 പറയാനുള്ളത്. സോ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മുടെ പാർട്ട് വണ്ണില് സർക്കിളിൽ ഞാൻ എന്തൊക്കെയാണോ പറഞ്ഞേക്കുന്നത് അതൊന്ന് നോക്കിയതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഈ എക്സസൈസ് തനിയെ ചെയ്ത് നോക്കാം. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, കമന്റ് ചെയ്താൽ മതി, ഞാൻ ഒന്നുകൂടെ പറഞ്ഞുതരാം. ഓക്കെ, സോ നമുക്ക് അടുത്ത എക്സസൈസ് 14.2 ആയിട്ട് നെക്സ്റ്റ് ക്ലാസ്സിൽ കാണാം. ഇന്ന് ചെയ്ത 5 ക്വസ്റ്റ്യൻസ് നന്നായിട്ട് നിങ്ങൾ ചെയ്ത് നോക്കുക, ഡൗട്ട് ഉണ്ടെങ്കിൽ പറയാം. ഓക്കെ, സോ അടുത്ത പാർട്ടായിട്ട് അതായത് 14.2 ആയിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. അന്നേരം നിങ്ങൾ എന്ത് ചെയ്യുക, ലൈൻ സെഗ്മെന്റിന്റെ കാര്യം ഒന്ന് നോക്കി വെക്കുക, എന്നാൽ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും എന്തൊക്കെയാണ് പഠിക്കേണ്ടതെന്നുള്ള കാര്യം. ഓക്കെ, സോ നെക്സ്റ്റ് ക്ലാസ്സിൽ കാണാം. അതുവരേക്കും ബൈ.